Good morning, Jewel. Today we are doing an essay on critical response, the absurdity of the upset, the absurdity of upset by Martin Esselin. Martin Esselin. Absurdity of the absurd. It is from his famous work, The Theater of the Absurd. The Theater of the Absurd. Martin Esselin, a theater critic, coined the term the absurd. Martin Esselin, a theater critic, he was a theater critic of drama. He created or coined the term the absurd to describe a number of works being produced in the late 1950s and the early 1960s that rejected all traditional forms of drama. നാടകത്തിൻ്റെ പാരമ്പര്യ ഘടകങ്ങളെല്ലാം ഉപേക്ഷിച്ചൊരു പുതുമയോടെ അവതരിപ്പിക്കപ്പെട്ട 1950 ശേഷവും 1960കളുടെ ആദ്യ കാലഘട്ടവും ഉള്ള നാടകങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹം കോയിൻ ചെയ്ത ഒരു വേർഡാണ്, ഒരു ടേമാണ് ദി അബ്സേർഡ്. In 1961, Esselin published the book The Theater of the Absurd, in which he tried to establish a new movement in the theater. In his illustrious work, The Theater of the Absurd, Martin Esselin tried to establish a new movement in the theater. The famous playwrights associated with this movement include Samuel Beckett, Arthur Adamo, Ram Jenny, and Harold Pinter. The term absurd was originally used by Albert Camus. ഇതാദ്യം ഈ ടേം ഉപയോഗിച്ചത് ആൽബർട്ട് കാമു ആണ്. ഇൻ ഹിസ് എസേ മിത്തോ സിസിഫസ്, ആൽബർട്ട് കാമു ഫസ്റ്റ് യൂസ്ഡ് ദിസ് ടേം അബ്സേർഡ്. In his essay, Mytho Sisyphus, in this essay he describes human condition as meaningless and absurd. In the famous essay by Albert Camus, Mytho Sisyphus, he describes human condition as meaningless and absurd. Manushyante avastha nirarthakamana, absurd aanu, illogical aanu. The key element to an absurd play is that the most important element or the key element to an absurd play is that the main characters are out of synchronize. The main characters are out of synchronize or out of incongruity, out of congruence or out of unity with the world around them. ചുറ്റുമുള്ള ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല പ്രധാന കഥാപാത്രങ്ങൾക്ക്. അതാണ് ഈ അബ്സേർഡ് പ്ലേസിൻ്റെ കീ എലിമെൻ്റ്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എലിമെൻ്റ്. അബ്സേർഡ് ഒറിജിനലി മീൻസ് ഔട്ട് ഓഫ് ഹാർമണി. ദ മീനിങ് ഓഫ് അബ്സേർഡ് ഈസ് ഔട്ട് ഓഫ് ഹാർമണി, മീൻസ് ഔട്ട് ഓഫ് യൂണിറ്റി. ഇറ്റ്സ് എ ഡിക്ഷണറി ഡെഫിനിഷൻ ഈസ് ഔട്ട് ഓഫ് ഹാർമണി വിത്ത് റീസൺ. ദ ഡിക്ഷണറി ഡെഫിനിഷൻ ഓഫ് അബ്സേർഡ് ഈസ് ഔട്ട് ഓഫ് ഹാർമണി വിത്ത് റീസൺ. Incongruous, പൊരുത്തക്കേട്, unreasonable, യുക്തിരഹിതമായത്, unreasonable, illogical, യുക്തിയില്ലാത്തത് എന്നൊക്കെയാണ് ഡിക്ഷണറി മീനിങ്. ഇൻ ദി ഓർഡിനറി സെൻസ്, ഇൻ ദി കോമൺ സെൻസ്, ഇറ്റ് മീൻസ് റിഡിക്കുലസ്. സാധാരണഗതിയിൽ റിഡിക്കുലസ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇൻ ഓർഡിനറി സെൻസ്, ഇൻ ദി കോമൺ സെൻസ്, ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് റിഡിക്കുലസ്. ഇൻ ഓർഡിനറി സെൻസ്, ഇറ്റ് മീൻസ് റിഡിക്കുലസ്. In an essay on Kafka, Kafka-kurichulla essay-il Ionesco defined it as absurd is that which devoid of purpose. Oru purpose illayamayana absurd. Absurd is that which devoid of, that without, devoid of means without purpose. Man is cut off, man is separated. Man is cut off from his religious, metaphysical,
Metaphysical means related to his existence. Metaphysical and transcendental roots. Man is cut off from his religious, metaphysical and transcendental roots. He is lost. Man is lost in this way. His actions become senseless. His actions become meaningless, absurd and useless. All his actions become senseless, meaningless, absurd and useless. The theater of the absurd tries to reveal a sense of metaphysical anguish, existential anguish. The theater of the absurd or absurd plays or the absurdity playwrights. The theater of the absurd tries to reveal or tries to portray. Or the absurdist playwrights try to reveal sense of metaphysical anguish, existential anguish, ജീവിച്ചിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വേദന. At the absurdity of human condition, at the absurdity of human condition ല് നമുക്കുണ്ടാകുന്ന ഒരു വേദന, അതാണ്, that is what is the absurdist playwrights try to reveal through their drama or plays. It tries to achieve, you know, absurdist playwrights or absurdist plays try to achieve a unity between its basic assumptions. You know, it tries to achieve a unity between its basic assumptions and the forms in which they are expressed. A unity is sought. ഒരു യൂണിറ്റിയാണ്, അത് അടിസ്ഥാനപരമായ ചില അസംഷൻസ്, നമ്മുടെ സങ്കല്പങ്ങളും അതുപോലെ ഈ അബ്സേർഡിറ്റി എക്സ്പ്രസ് ചെയ്യാനുള്ള ഫോംസ്, ഫോംസ് പ്ലേസ് ആണോ നോവൽസ് ആണോ, അങ്ങനെ ആ ഫോംസും തമ്മിലുള്ള ഒരു യൂണിറ്റിയാണ് ഈ അബ്സേർഡിസ്റ്റ് റൈറ്റേഴ്സ്, അബ്സേർഡിസ്റ്റ് റൈറ്റേഴ്സ്. തിയേറ്റർ ഓഫ് ദി അബ്സേർഡ് ട്രൈസ് ടു എസ്റ്റാബ്ലിഷ്, you know, it tries to achieve a unity between its basic assumptions and the forms in which they are expressed. It is an inner contradiction. You know, this absurdity is an inner contradiction of the writer. Writer-inte ullil undaagunna oru contradiction aanu ee absurdity. This absurdity is an inner contradiction of the dramatist. This absurdity is actually an inner contradiction of the dramatist himself. It is by the instinct and intuition. It is by the instinct and the intuition they try to resolve and overcome the contradiction within themselves. അവരുടെ ഉള്ളിലുള്ള ഈ കോൺട്രാഡിക്ഷനെ അവർ റിസോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ രചനയിലൂടെയാണ്. അവരുടെ ഇൻസ്റ്റിങ്റ്റും അവരുടെ ഇൻഡ്യൂഷനും ഉപയോഗിച്ചാണെന്ന് പറയുമ്പോൾ അവരുടെ റൈറ്റിങ്സിലൂടെയാണ് ഈ ആത്മസംഘർഷത്തെ അവർ റിസോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇറ്റ് ഈസ് ബൈ ഇൻസ്റ്റിങ്ക്റ്റ് ആൻഡ് ഇൻഡ്യൂഷൻ ത്രൂ ദ റൈറ്റിങ്സ് ദ ട്രൈ ടു റിസോൾവ് ആൻഡ് ഓവർകം ദിസ് കോൺട്രാഡിക്ഷൻ. ദ ഡ്രമാറ്റിസ് പ്രസൻറ്റ് the absurdity present in human beings through concrete stage images. The dramatist presents the absurdity which is present in human beings. മനുഷ്യരിൽ, നമ്മളെ പോലുള്ള മനുഷ്യരിലുള്ള ഈ അബ്സർഡിറ്റി ഡ്രമാറ്റിസ്റ്റ് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? Through concrete stage images. It is the efforts to make the integration between the subject and the form that separates the theater of the absurd from existentialist theater. ഈ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് തിയേറ്റർ എന്ന് പറയുമ്പം ദ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് തിയേറ്റർ ട്രൈസ് ടു പ്രസൻറ്റ് എവരിത്തിങ് ഇൻ എ ലോജിക് ആൻഡ് കോംപ്രിഹെൻസീവ് മാനർ. അതെല്ലാം യുക്തിഭദ്രമായ, നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് ഡ്രാമ അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യലിസ്റ്റ് പ്ലേറൈറ്റ്സ് അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ പ്ലേയിങ്സ് അവതരിപ്പിക്കുന്നത്. അതേസമയം ദി അബ്സേർഡ് ഡ്രാമ ഓർ അബ്സേർഡ് തിയേറ്റർ presents everything in an illogical and ununderstandable way.
നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഇല്ലോജിക്കലായിട്ടാണ് പൂർണ്ണമായി എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാതെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടാണ് അബ്സേർഡ് ഡ്രാമ അബ്സേർഡിറ്റി അവതരിപ്പിക്കുന്നത്. ഇറ്റ് ഈസ് ദി എഫേർട്സ് ടു മേക്ക് ദി ഇൻ്റഗ്രേഷൻ ബിറ്റ്വീൻ ദി സബ്ജക്ട് മാറ്റർ ആൻഡ് ദി ഫോം ദാറ്റ് സെപ്പറേറ്റ്സ്. ഈ സബ്ജക്ട് മാറ്ററും ഈ ഫോമും തമ്മിലുള്ള ഇൻ്റഗ്രിറ്റി ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഈ അബ്സേർഡ് പ്ലേസ് എന്ന് പറയുമ്പം ഇൻകോംപ്രിഹെൻസിബിളായിട്ട് ഇല്ലോജിക്കലായിട്ട് അവതരിപ്പിക്കുമ്പം ഈ എക്സിസ്റ്റൻഷ്യൽ ഡ്രാമാറ്റിസ് ഈ എക്സിസ്റ്റൻഷ്യൽ പ്ലേസ് അതിനെ ലോജിക്കലായി കോംപ്രിഹെൻസീവായി അവതരിപ്പിക്കുന്നു. അതാണ് ദാറ്റ് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദി ഈ എക്സിസ്റ്റൻഷ്യൽ തിയേറ്റർ ആൻഡ് അബ്സേർഡിസ്റ്റ് തിയേറ്റർ അബ്സേർഡ് തിയേറ്റർ. ദ മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ ദി അബ്സേർഡ് തിയേറ്റർ ആൻഡ് ഈ എക്സിസ്റ്റൻഷ്യൽ തിയേറ്റർ ഈസ് ദാറ്റ് ദി എക്സിസ്റ്റൻസ് തിയേറ്റർ പ്രസൻസ് എവരിത്തിങ് ഇൻ എ ലോജിക്കൽ ആൻഡ് കോംപ്രിഹെൻസിബിൾ മാനർ, വേർ ആസ് ദി അബ്സേർഡ് തിയേറ്റർ ഡെപിക്സ് എവരിത്തിങ് ഇൻ കോംപ്രിഹെൻസിബിൾ ആൻഡ് ഇല്ലോജിക്കൽ വേ. ദ തിയേറ്റർ ഓഫ് ദി അബ്സേർഡ് ഹാസ് ഇറ്റ്സ് ഇൻഫ്ലുവൻസ് ഫ്രം ദി വെസ്റ്റേൺ ട്രഡീഷൻ. ദ തിയേറ്റർ ഓഫ് ദി അബ്സേർഡ് ഹാസ് ഇറ്റ്സ് ഇൻഫ്ലുവൻസ് ഫ്രം ദി വെസ്റ്റേൺ ട്രഡീഷൻ. ദി പയനിയേഴ്സ് ഓഫ് ദിസ് ഫോം കുഡ് ബി സീൻ ഇൻ ബ്രിട്ടൻ, സ്പെയിൻ, ഇറ്റലി, സ്വിറ്റ്സർലൻഡ്, ഈസ്റ്റേൺ യൂറോപ്പ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആൻഡ് ഫ്രാൻസ്. ഈ അബ്സേർഡിസ്റ്റ് പ്ലേസിൻ്റെ പയനിയേഴ്സിന് നമുക്ക് കാണാൻ സാധിക്കും. മിക്കവാറും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും കാണാൻ കഴിയും. മെയിൻലി ദി പയനിയേഴ്സ് വുഡ് ബി സീൻ ഇൻ ബ്രിട്ടൻ, സ്പെയിൻ, ഇറ്റലി, സ്വിറ്റ്സർലൻഡ്, ഈസ്റ്റേൺ യൂറോപ്പ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആൻഡ് ഫ്രാൻസ്. എല്ലാ പുതുമകളുടെയും കേന്ദ്രമായിരുന്നു ഫ്രാൻസ് എന്ന് പറയുന്നത്. ഫ്രാൻസ് ദി കേസ് ഓഫ് ദി അബ്സേർഡ് പ്ലേ വെയിറ്റിംഗ് ഫോർ ഗോദോ. Waiting for Godot does not tell a story. അതിലൊരു കഥയൊന്നുമില്ല. It does not reveal a story. It does not tell a story. It explains a static situation. It explains a stationary or a static situation. നിശ്ചലമായ ഒരു കണ്ടീഷൻ അവതരിപ്പിക്കുന്നത്. Nothing happens. Nobody comes. Nobody goes and it is awful. Nothing happens. Nobody comes. Nobody goes. And it is awful. On a country road by a tree, near a tree, two old trams, two old vagabonds, Vladimir and Estragon are waiting for Godot. Godot എന്ന് പറയുന്ന അവന്തിന് വേണ്ടി രണ്ട് പേർ കാത്തിരിക്കുന്നു ഒരു മരത്തിനടുത്ത്. അലൻ ഷൈൻഡർ വാസ് ടു ഡയറക്ട് ദി ഫസ്റ്റ് അമേരിക്കൻ പ്രൊഡക്ഷൻ ഓഫ് വെയ്റ്റിംഗ് ഫോർ ഗോദോ. ഈ വെയ്റ്റിംഗ് ഫോർ ഗോദോ അമേരിക്കയിൽ ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ അത് ഡയറക്റ്റ് ചെയ്തത് അലൻ ഷൈൻഡർ ആയിരുന്നു. അലൻ ഷൈൻഡർ വാസ് ടു ഡയറക്ട് ദി ഫസ്റ്റ് അമേരിക്കൻ പ്രൊഡക്ഷൻ ഓഫ് വെയ്റ്റിംഗ് ഫോർ ഗോദോ. ഹി ആസ്ക്ഡ് സാമുൽ ബക്കറ്റ് ഹു ഓർ വാട്ട് വാസ് മെൻറ്റ് ബൈ ഗോദോ. അയാൾ ഡയറക്ടർ ആകാംക്ഷയോട് ചോദിച്ചു ആരാണ് ഈ ഗോദോ, എന്താണ് ഈ ഗോദോ എന്ന് ചോദിച്ചു. ബെക്കറ്റ് റിപ്ലൈഡ് വാസ് ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ്, ഇഫ് ഐ ന്യൂ ഐ വുഡ് ഹാവ് സെഡ് ഐ വുഡ് ഹാവ് റിവീൽഡ് ഇറ്റ് ഇൻ ദി പ്ലേ. ഞാൻ എനിക്കറിയാമായിരുന്നറിയില്ല എനിക്കറിയാമായിരുന്നെങ്കിൽ ഈ നാടകത്തിൽ ഞാൻ വ്യക്തമാക്കിയനായിരുന്നല്ലോ. ബ്രദർ ഗോദോ ഈസ് മെൻറ്റ് ടു സജസ്റ്റ് എ സൂപ്പർനാച്ചുറൽ ഏജൻസി. ബ്രദർ ഗോദോ ഈസ് മെൻറ്റ് ടു സജസ്റ്റ് എ സൂപ്പർനാച്ചുറൽ ഏജൻസി. അൺഅർത്ലി ഏജൻസി ഒരു സൂപ്പർനാച്ചുറൽ ഏജൻസിയാണോ, ഒരു മിത്തിക്കൽ ഹ്യൂമൻ ബീയിങ്, അതോ ഒരു മിത്തിക്കൽ ഹ്യൂമൻ ബീയിങ് മിത്തുകളിലുള്ള അസാമാന്യമായ അഴിവുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണോ? ഹൂസ് അറൈവൽ ഈസ് എക്സ്പെക്റ്റഡ് എനി ഹൗ ഹിസ് അറൈവൽ ഈസ് എക്സ്പെക്റ്റഡ് ടു ചേഞ്ച് ദി സിറ്റുവേഷൻ. അവൻ്റെ ആഗമനം ആ ഗോദോയുടെ ആഗമനം മൂലം ആ സിറ്റുവേഷൻ മാറ്റം ഉണ്ടാകുമെന്ന് വ്ളാഡിമിറും എസ്ട്രജനും പ്രതീക്ഷിക്കുന്നു. ഹിസ് നേച്ചർ ഈസ് ഓഫ് സെക്കൻഡറി ഇമ്പോർട്ടൻസ്. പക്ഷേ ആ ഗോദോ എന്നുള്ള ആ ടൈറ്റിൽ വരുന്ന പേരിന് പ്രാധാന്യമില്ല, രണ്ടാമത്തെ പ്രാധാന്യമുള്ള ഇറ്റ് ഒൺലി ആസ് എ സെക്കൻഡറി ഇമ്പോർട്ടൻസ്. യു നോ ദി ക്യാരക്ടർ ഗോദോ, ദി ക്യാരക്ടർ ദാറ്റ് ഡസ് നോട്ട് അപ്പിയർ ഓൺ ദി സ്റ്റേജ്, ഗോദോ ഹാസ് ഓൺലി എ സെക്കൻഡറി ഇമ്പോർട്ടൻസ്. ദി സബ്ജക്ട് ഓഫ് ദി പ്ലേ ഈസ് നോട്ട് ഗോദോ. ദി മെയിൻ തീം ഓഫ് ദി പ്ലേ, ദി സബ്ജക്ട് ഓഫ് ദി പ്ലേ ഈസ് നോട്ട് ഗോദോ, ബട്ട് ദി ആക്ട് ഓഫ് വെയ്റ്റിംഗ് ഫോർ ഗോദോ. വെയ്റ്റിംഗ് ആണ് ഇതിലെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞത്. വെയ്റ്റിംഗ്, കാത്തിരിപ്പ്, കാത്തിരിപ്പ്, മനുഷ്യൻ്റെ അടങ്ങാത്ത ഒടുങ്ങാത്ത കാത്തിരിപ്പ്. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ
ഒരു കാത്തിരിപ്പാണ്. ദി ആക്ട് ഓഫ് വെയിറ്റിംഗ് ഈസ് ആൻ എസെൻഷ്യൽ ക്യാരക്ടറിസ്റ്റിക് ഓഫ് ദി ഹ്യൂമൻ കണ്ടീഷൻ. യു നോ ദി ആക്ട് ഓഫ് വെയിറ്റിംഗ് ഈസ് ആൻ ഇൻഡിസ്പെൻസിബിൾ ഓർ എസെൻഷ്യൽ ക്യാരക്ടറിസ്റ്റിക് ഓർ ക്വാളിറ്റി ഓഫ് ദി ഹ്യൂമൻ കണ്ടീഷൻ. മനുഷ്യൻ എല്ലാ മനുഷ്യരിലുള്ള ഒരു എസെൻഷ്യൽ ക്യാരക്ടറിസ്റ്റിക്കാണ് ദിസ് വെയിറ്റിംഗ്. ത്രൂ ഔട്ട് അവർ ലൈവ്സ് വി വെയിറ്റ് ഫോർ സംതിങ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ് നമ്മുടെ ജീവിതം, ശരിയല്ലേ? ത്രൂ ഔട്ട് അവർ ലൈവ്സ് വി വെയിറ്റ് ഫോർ സംതിങ്. ഞാൻ ഈവൻ ചിലപ്പോൾ ഒരു സംഭവമാകാം, എ തിങ് ഒരു പേഴ്സൺ ഓർ ഈവൻ അവർ ഡെത്ത് അല്ലെങ്കിൽ മരണത്തിന് വേണ്ടി ഒരു കാത്തിരിപ്പ്. കാത്തിരിപ്പാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. മാർട്ടിൻ എസ്ലിൻ ഡിസ്ക്രൈബ്സ് ദി തിയേറ്റർ ഓഫ് ദി അബ്സർഡ് ആസ് നോട്ട് എ കൊഹസീവ് ആർട്ടിസ്റ്റിക് മൂവ്മെൻറ്റ്. അതായത് ലോകത്തെമ്പാടുമുള്ള ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചേർന്നുള്ള കൊഹസീവ്, പറ്റിച്ചേർന്നുള്ള, ഒട്ടിച്ചേർന്നുള്ള കൊഹസീവായ ഒരു ആർട്ടിസ്റ്റിക് മൂവ്മെൻ്റ് അല്ല. ഏതാണ്ട് 50s അവസാനവും 60s ആദ്യവുമായിട്ട് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ആളുകളിലുണ്ടായ ഒരു ഐഡിയയാണ്, ആളുകളുണ്ടായ ഒരു സ്റ്റൈലാണ് ഇതെന്ന് പറയുന്നത്, ദി അബ്സേർഡ്, അബ്സേർഡിറ്റി. മാർട്ടിൻ എസ്ലിൻ ഡിസ്ക്രൈബ്സ് ദ തിയേറ്റർ ഓഫ് ദി അബ്സേർഡ് ആസ് നോട്ട് എ കൊഹസീവ് ആർട്ടിസ്റ്റിക് മൂവ്മെൻറ്റ്. എല്ലാ ലോകത്തിൻ്റെ എമ്പാടുള്ള ആളുകളുടെ കൂട്ടായ, സംയുക്തമായ, പറ്റുചേർന്നുള്ള ഒരു ആർട്ടിസ്റ്റിക് മൂവ്മെൻ്റ് അല്ല. ബട്ട് ഇറ്റ് വാസ് എ സ്റ്റൈൽ ഷെയർഡ് ബിറ്റ്വീൻ ഇൻഡിവിജ്വൽസ് അറൗണ്ട് ദ സെയിം പീരിയഡ്. ഇറ്റ് വാസ് എ സ്റ്റൈൽ ഷെയർഡ് ബിറ്റ്വീൻ ഇൻഡിവിജ്വൽസ് ഓർ ഇൻഡിവിജ്വൽ റൈറ്റേഴ്സ് അറൗണ്ട് ദി സെയിം പീരിയഡ്. ഒരേ കാലഘട്ടത്തിൽ റൈറ്റേഴ്സ് ഷെയർ ചെയ്ത ഒരാശയമായിരുന്നു ദിസ് മീനിങ്ലെസ്നെസ് ഓഫ് ലൈഫ്, ദിസ് അബ്സേർഡിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫ്, അബ്സേർഡിറ്റി ഓഫ് ഹ്യൂമൻ കണ്ടീഷൻ. അല്ലാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമല്ല. ഈ ആശയം സിമുൾട്ടേനിയസായി 60s ആദ്യവും 50s അവസാനവും ലോകത്തെമ്പാടും ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ഈച്ച് ഡ്രമാറ്റിസ്റ്റ് ഓഫ് ദി അബ്സേർഡ് പ്രൊജക്ട്സ് ഹിംസെൽഫ് ആസ് ആൻ ഔട്ട്സൈഡർ ഫ്രം ദി മെയിൻ സ്ട്രീം ഓഫ് ദി സൊസൈറ്റി ആൻഡ് ദി ആർട്ടിസ്റ്റിക് വേൾഡ്. ഈച്ച് ഡ്രമാറ്റിസ്റ്റ് ഓഫ് ദി അബ്സേർഡ്, ദി ഈച്ച് അബ്സേർഡിസ്റ്റ് ഡ്രമാറ്റിസ്റ്റ് പ്രൊജക്ട്സ് ഹിംസെൽഫ് ഓർ പ്രസൻസ് ഹിംസെൽഫ് ആസ് ആൻ ഔട്ട്സൈഡർ. ഓരോ ഡ്രമാറ്റിസ്റ്റും അബ്സേർഡ് ഡ്രമാറ്റിസ്റ്റ് അല്ലെങ്കിൽ അബ്സേർഡിസ്റ്റ് ഡ്രമാറ്റിസ്റ്റ് സ്വയം അവതരിപ്പിക്കുന്നതാണ് ഒരു ഔട്ട്സൈഡർ ആയിട്ടാണ്, എവിടെ നിന്നും? ഫ്രം ദി മെയിൻ സ്ട്രീം ഓഫ് ദി സൊസൈറ്റി, നമ്മുടെ സമൂഹത്തിൽ നിന്നും. ആൻഡ് ദി ആർട്ടിസ്റ്റിക് വേൾഡ്, ഈ കലാലോകത്തിൽ നിന്നും അതുപോലെ സമൂഹത്തിൽ നിന്നും ഒരു ഔട്ട്സൈഡറായിട്ടാണ് സ്വയം പ്രസൻറ്റ് ചെയ്യുന്നത്. ദി ഐഡിയാസ് പ്രൊജക്റ്റഡ് ബൈ ദി ഡ്രമാറ്റിസ്റ്റ് വേർ ദാറ്റ് The ideas projected by the absurdist dramatists were that the religious faith, madhavishwasa, morality, sadhajara bodham, and traditional values, paramparagathamaya mulyangal, or the former ages no longer have meaning in the modern world. Ibda palaya kalathe religious faith, morality, and traditional values, paramparya mulyangal, ഇവയ്ക്കൊന്നും ഈ ആധുനിക ലോകത്തിൽ യാതൊരു വാല്യൂമില്ല, യാതൊരു മീനിങ്ങും ഇല്ല എന്ന് അവർ പ്രൊജക്റ്റ് ചെയ്തു. ഈ ആശയങ്ങളാണ് അവർ നാടകങ്ങളോട് അവതരിപ്പിച്ചിരുന്നത്. ദി ഐഡിയാസ് പ്രൊജക്റ്റഡ് ബൈ ദീസ് ഡ്രമാറ്റിസ്റ്റ്സ് വെർ ദാറ്റ് ദ റിലിജിയസ് ഫെയ്ത്ത്, മൊറാലിറ്റി ആൻഡ് ട്രഡീഷണൽ വാല്യൂസ് ഓഫ് ദി ഫോമർ ഏജ് നോ ലോങ്ങർ ഹാവ് മീനിങ് ഇൻ ദി മോഡേൺ വേൾഡ്. ദി അബ്സേർഡിസ്റ്റ് പ്ലെയറൈറ്റ് ബിലീവ്ഡ് ദാറ്റ് Our existence or our life is absurd because we are born without asking to be born and we die with seeking to die. We live between birth and death, trapped within our body and our social reason and love. The absurdist dramatists shows that our life has created nothing and so our life is purposeless or meaningless. See, the absurdist playwright believed that our existence is absurd, our human life is absurd. നമ്മുടെ ഈ ജീവിതം അബ്സേർഡ് ആണ്. അതിൻ്റെ കാരണം, ബിക്കോസ് വി ആർ ബോൺ വിത്തൗട്ട് ആസ്കിംഗ് ടു ബി ബോൺ. നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല
നമ്മൾ ജനിച്ചിരിക്കുന്നത്. വി ഡൈ വിതൗട്ട് സീക്കിംഗ് ടു ഡൈ. നമ്മൾ മരണം തേടിയിട്ടല്ല മരണം സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വി ലിവ് ബിറ്റ്വീൻ ബേർത്ത് ആൻഡ് ഡെത്ത്. ജനനം എന്ന മൂന്നക്ഷരം, മരണമെന്ന് പറയുന്ന മൂന്നക്ഷരം, അതിനിടയിൽ നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? ട്രാപ്ഡ്, വി ആർ ട്രാപ്ഡ്, വി ആർ എൻട്രാപ്ഡ് വിത്ത് ഇൻ അവർ ബോഡി ആൻഡ് അവർ സോഷ്യൽ റീസൺ ആൻഡ് ലോ. നമ്മുടെ ശരീരവും അതുപോലെ സാമൂഹ്യ റീസൺസ്, സോഷ്യൽ ലോസ്, ഇതിനിടയിൽ കെട്ട് ഉഴലുകയാണ് മനുഷ്യൻ. സോഷ്യൽ ലോസ് ഉണ്ടാക്കി വച്ചിരിക്കുന്നു, അതുപോലെ സോഷ്യൽ റീസണിങ്സ്, ഇതിനിടയിൽപ്പെട്ട് നമ്മൾ ഒഴിലുകയാണ് ചെയ്യുന്നത്. വി ആർ ട്രാപ്ഡ് വിത്ത് ഇൻ അവർ ബോഡി ആൻഡ് അവർ സോഷ്യൽ റീസൺസ് ആൻഡ് ലോസ്. ദി അബ്സർഡിസ്റ്റ് ഡ്രമാറ്റിസ്റ്റ് ഷോസ് ദാറ്റ് അവർ ലൈഫ് ഹാസ് ക്രിയേറ്റഡ് നത്തിങ്. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും നമ്മൾ സൃഷ്ടിച്ചിട്ടില്ല. സോ അവർ ലൈഫ് ഈസ് പർപ്പസ്ലെസ്. നമ്മുടെ ജീവിതത്തിന് യാതൊരു ഉദ്ദേശവും ഉണ്ടല്ലില്ല. നമ്മുടെ ജീവിതം പർപ്പസ്ലെസ് ആണ്, ബിക്കോസ് അവർ ലൈഫ് ഹാസ് ക്രിയേറ്റഡ് നത്തിങ്. ദ മെയിൻ ഐഡിയാസ് എക്സ്പോസ്ഡ് ഇൻ ദി അബ്സർഡ് ഡ്രാമ ആർ ലൈഫ് ഈസ് എസെൻഷ്യലി മീനിങ് ലെസ്. ദ മെയിൻ ഐഡിയ ഈസ് ദാറ്റ് ലൈഫ് ഈസ് എസെൻഷ്യലി ഓർ ഇനെവിറ്റബിളി മീനിങ് ലെസ് ആൻഡ് സോ ഇറ്റ് ഈസ് മിസറബിൾ. ജീവിതത്തിന് അർത്ഥമില്ല, അതുകൊണ്ട് തന്നെ ദുരിതപൂർണമാണ്, അൺഹാപ്പിയാണ് നമ്മുടെ ലൈഫ്, മിസറബിളാണ്, അൺഹാപ്പിയാണ്. ലൈഫ് ഈസ് എസെൻഷ്യലി മീനിങ് ലെസ് ആൻഡ് സോ ഇറ്റ് ഈസ് മിസറബിൾ. ദറ്റ് ഈസ് ദ ചീഫ് ഐഡിയ ഓർ മെയിൻ ഐഡിയ പ്രസൻറ്റഡ് ഇൻ അബ്സർഡിസ്റ്റ് പ്ലേസ്. ദർ ഈസ് നോ ഹോപ്പ് ബിക്കോസ് ഓഫ് ദി ഇനെവിറ്റബിൾ ഫ്യൂട്ടിലിറ്റി ഓഫ് ഹ്യൂമൻ എക്സിസ്റ്റൻസ്. There is no hope, there is no room for hope in our existence because the inevitable futility of human existence. മനുഷ്യ ജീവിതത്തിൻ്റെ ഫ്യൂട്ടിലിറ്റി ഓർ യൂസ്ലെസ്നെസ്, ഉപയോഗശൂന്യത. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് യാതൊരു പ്രത്യാശയുമില്ല, നമ്മുടെ ജീവിതത്തിൽ യാതൊരു ഹോപ്പും പ്രത്യാശയും ഉണ്ടാകുന്നില്ല. കാരണം ബിക്കോസ് ഓഫ് ദി ഇനെവിറ്റബിൾ ഫ്യൂട്ടിലിറ്റി ഓഫ് ഹ്യൂമൻ എക്സിസ്റ്റൻസ്. ദർ ഈസ് നോ ഹോപ്പ് ബിക്കോസ് of the inevitable futility of human existence. Reality is unbearable. Reality is unbearable in the modern world unless relieved by dreams and illusions. ഭ്രാന്തന്മാരെ പോലെ കുറെ ഇല്യൂഷൻസ്, കുറെ മിഥ്യാധാരണകൾ മനസ്സിൽ വെച്ച് പുലർത്തുക, ദിവാസ്വപ്നങ്ങൾ കാണുക, ഡ്രീംസ് കാണുക. ആ ഡ്രീംസ് എന്ന് പറഞ്ഞാൽ മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഡ്രീംസ്. നമ്മൾ വലിയ സമ്പന്നരാകും, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ലഭിക്കും എന്നൊക്കെയുള്ള ഡ്രീംസ്, അതുപോലെ അല്ലെ ചില കൽപ്പനകൾ, ഇല്യൂഷൻസ്, അതൊരു റിലീഫാണ് ഫ്രം ദി ഹാഡ് സ്റ്റാർക്ക് റിയാലിറ്റീസ് ഓഫ് ഹ്യൂമൻ ലൈഫ്. അപ്പം റിയാലിറ്റീസ് അൺബെയറബിൾ ആസ് ഫാർ ആസ് ഹ്യൂമൻ ബീങ്സ് ആർ കൺസേൺഡ് അൺലെസ് റിലീവ്ഡ് ബൈ ഡ്രീംസ് ആൻഡ് ഇല്യൂഷൻസ്. റിയാലിറ്റീസ് അൺബെയറബിൾ അൺലെസ് റിലീവ്ഡ് ബൈ ഡ്രീംസ് ആൻഡ് ഇല്യൂഷൻസ്. Then next idea, there is no action or plot in our life. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തിയില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. There is no action or plot in our life. Nothing meaningful happens in our life according to our wish. Nothing meaningful happens in our life according to our wish. നമ്മുടെ ആഗ്രഹം അനുസരിച്ച് മീനിങ്ഫുള്ളായ ഒന്നും ജീവിതത്തിൽ നടക്കുന്നില്ല, ഒരു ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്നില്ല. സോ ഹ്യൂമൻ ലൈഫ് ഈസ് മീനിങ് ലെസ് ഓർ ഫ്യൂട്ടൈൽ. മനുഷ്യ ജീവിതം മീനിങ് ലെസ് ആണ്, ഫ്യൂട്ടൈലാണ്. അതൊരാശയം. മറ്റൊരാശയം, ദി ഫൈനൽ സിറ്റുവേഷൻ ഓഫ് എക്സിസ്റ്റൻസ് ഈസ് അബ്സേർഡ്. ദി ഫൈനൽ സിറ്റുവേഷൻ ഓഫ് അവർ എക്സിസ്റ്റൻസ് ഈസ് അബ്സേർഡ് ഓർ കോമിക് ബിക്കോസ് ലൈഫ് ഈസ് എ ടെയിൽ ടോൾഡ് ബൈ ആൻ ഇഡിയറ്റ് ഫുൾ ഓഫ് sound and fury signifying nothing, to quote the words from the famous Shakespearean tragedy Macbeth. Macbeth le Macbeth parayunnathana life is a tale told by an idiot full of sound and fury, meaningless sounds signifying nothing. Life is absurd nanu adile Macbeth parayunnathu. It has no meaning at all nanu Macbeth aa nadathilude parayunnathu. Macbethinte character enne parayunnathu. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ. ഹ്യൂമൻ എക്സിസ്റ്റൻസ് ഈസ് ലൈക്ക് ദാറ്റ്. ദെൻ അനദർ ഇമ്പോർട്ടൻ്റ് തിങ് ദി ഓഡിയൻസ് ക്യാൻ ഇമാജിൻ ഡിഫറൻറ്റ് മീനിങ്സ് ടു ഡിഫറൻറ്റ് ലെവൽസ് ഓഫ് ഡ്രാമ.
ഒരു അബ്സൈഡിസ്റ്റ് പ്ലേയെ സംബന്ധിച്ച് ഓർഡിനൻസിന് പല അർത്ഥതലങ്ങളും പല ഇൻ്റർപ്രറ്റേഷൻസും നിർവഹിക്കാൻ സാധിക്കും. ഓർഡിനൻസിന് ഇമാജിൻ ചെയ്യാൻ സാധിക്കും ഇതിൻ്റെ മീനിങ് ഇതാണ്, ഗോധം എന്ന് പറയുന്നത് ദൈവമാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സ്ട്രാ ഓർഡിനറി മിത്തിക്കൽ ക്രീച്ചറാണ് എന്നൊക്കെ ഫാവർ ചെയ്യാൻ കഴിയും. ദി ഓഡിയൻസ് ക്യാൻ ഇമേജിൻ ഡിഫറൻറ്റ് മീനിങ്സ് അറ്റ് ഡിഫറൻറ്റ് ലെവൽസ് ഓഫ് ദി ഡ്രാമ. ഇൻഫാക്ട് ദി അബ്സർഡിസ്റ്റ് ഡ്രമാറ്റിക്സ് പ്രസൻറ്റ് ദെയർ പ്ലേസ് ടു സ്പീക്ക് ഫോർ ദംസെൽസ്. വാസ്തവത്തിൽ ഈ നാടകങ്ങളിലൂടെ ആ നാടകർത്തകൾ അവരുടെ ആശയങ്ങൾ സംസാരിക്കുക, നമ്മളുമായി സംവദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇൻഫാക്ട് ദി അബ്സർഡിസ്റ്റ് ഡ്രമാറ്റിക്സ് പ്രസൻറ്റ് ദെയർ പ്ലേസ് ടു സ്പീക്ക് ഫോർ ദംസെൽസ്. ദി പ്ലേസ് ആക്ട് ആസ് ദി മൗത്ത് പീസസ് ഓഫ് ദംസെൽസ്. ഹരോൾഡ് പിൻഡർ, ദി ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്ന കൃതിയുടെ കർത്താവായ ഹരോൾഡ് പിൻഡർ, ഇൻ ഹിസ് സ്പീച്ച് റൈറ്റിംഗ് ഫോർ ദി തിയേറ്റർ, ഒരു പ്രഭാഷണം അദ്ദേഹം നടത്തുകയുണ്ടായി, റൈറ്റിംഗ് ഫോർ ദി തിയേറ്റർ, റൈറ്റിംഗ് ഫോർ ദി തിയേറ്റർ, ആ സ്പീക്കർ അദ്ദേഹം പറഞ്ഞു, ഐ സജസ്റ്റ് there can be no hard distinction between what is real and what is unreal. Harold Pinder absurdist play kurichu parnayadana, I suggest there can be no hard distinction, hard difference between, hard distinction or hard and fast difference between the real and the unreal, what is real and what is unreal. Realum unrealum thammil oru ബൗണ്ടറി അസാധ്യമാണ്. ദർ ഈസ് ഓൺലി എ തിൻ ബൗണ്ടറി എക്സിസ്റ്റിംഗ് ബിറ്റ്വീൻ ദ റിയൽ ആൻഡ് ദ അൺറിയൽ, നോർ ബിറ്റ്വീൻ വാട്ട് ഈസ് ട്രൂ ആൻഡ് വാട്ട് ഈസ് ഫാൾസ്. ആൻഡ് ഓൾസോ ദർ ഈസ് എ തിൻ ലൈൻ ബിറ്റ്വീൻ, എ തിൻ ലൈൻ ഈസ് ഓൺലി ദർ ടു സെപ്പറേറ്റ് ബിറ്റ്വീൻ ട്രൂത്ത് ആൻഡ് ഫാൾസ്ഹുഡ്, വാട്ട് ഈസ് ട്രൂ ആൻഡ് വാട്ട് ഈസ് ഫാൾസ്. നുണയും സത്യവും തമ്മിലും വളരെ നേരത്തെ ഒരു അതിർ വരുമ്പോൾ മാത്രമേ സത്യമേത് നുണയേതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, റിയാലിറ്റി ഏതാണ് അൺറിയൽ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ കൂടിക്കൊഴിഞ്ഞ് കിടക്കുന്ന ഒരെണ്ണമാണ് ഈ അബ്സർഡിസ്റ്റ് പ്ലേ. സോ ദിസ് വാസ് ദി ഒപ്പീനിയൻ ഓഫ് ഹരോൾഡ് പിൻഡർ, വൺ ഓഫ് ദി അബ്സർഡിസ്റ്റ് ഡ്രാമാറ്റിസ്റ്റ് ഓർ പ്ലേയറൈസ്.